ബൈക്ക് റൈഡാണ്. എറണാകുളത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല. ഇല്ലിക്കൽക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ട്രിപ്പിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളൂ. രാവിലെ ഒരു 7-7:30 ടൈമിലാണ് ഞങ്ങൾ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. കൊച്ചിയിൽ നിന്നൊരു 90 കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ ഇല്ലിക്കൽക്കല്ലിലേക്ക്. ഒരു 2.5-3 hours അടുത്ത് ഡ്രൈവ് ഉണ്ട്. മൂവാറ്റുപുഴ, തൊടുപുഴ ആ റൂട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. യൂഷ്വലി ഞങ്ങൾ മൂന്നാറൊക്കെ പോകുമ്പോൾ ഈ റൂട്ട് തന്നെ പോകാറുള്ളത്. മൂവാറ്റുപുഴ എത്തുമ്പോൾ ഒരു ഇഡ്ഡലി ഷോപ്പ് ഞങ്ങളെപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിന് മുന്നേ ആയിട്ട് എപ്പോഴും വിശക്കുന്ന കാരണം അതിന് മുന്നേ വരുന്ന ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ടാണ് പോകാറുള്ളത്. ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്തു ഇനി മുന്നത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും കഴിക്കേണ്ട, ഇവിടെ കയറി ഇഡ്ഡലി വട ഒന്ന് ട്രൈ ചെയ്തിട്ട് തന്നെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇത്തവണ അവിടുന്ന് ഇഡ്ഡലിയും വടയും കഴിച്ചു. ഇഡ്ഡലി ഒരു ആവറേജ് ആയിരുന്നു, പക്ഷെ വട എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് ചായയും കുടിച്ച് നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാഴക്കുളമാണ്. വാഴക്കുളം പൈനാപ്പിൾ സിറ്റി എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് ഈ മാർക്കറ്റിലൊക്കെ രണ്ട് സൈഡിലും കുറേ ഇങ്ങനെ പൈനാപ്പിൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഷോപ്സ്, പിന്നെ അതിൻ്റെ പ്രൊഡക്ട്സ് ഉള്ള ഷോപ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് കാണാൻ പറ്റും. മാത്രമല്ല കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ പൈനാപ്പിൾ തോട്ടങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ പൈനാപ്പിൾ തോട്ടമൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോൾ 1-2 മഴത്തുള്ളിയൊക്കെ നമ്മുടെ മേലിങ്ങനെ വന്ന് വീഴാനായിട്ട് തുടങ്ങി. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ മഴത്തുള്ളികളുടെ എണ്ണം പതുക്കെ കൂടി തുടങ്ങി. ഇത്രയും കൂടെ കൂടുകയാണെങ്കിൽ ഇനി എവിടെയെങ്കിലും നിർത്തി റെയിൻ കോട്ട് ഇട്ടിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ അത്യാവശ്യം തരക്കേടില്ലാതെ മഴത്തുള്ളികൾ കിട്ടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ നിർത്തി റെയിൻ കോട്ടൊക്കെ ഇട്ടു. വിഷ്ണു റെയിൻ കോട്ട് ഇട്ടു. എൻ്റെ റെയിൻ കോട്ട് അതിൻ്റെ സിബ് എന്ത് സ്റ്റക്കായിപ്പോയി. ഞാനിപ്പോൾ റെയിൻ കോട്ടൊക്കെ ഇട്ട് പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. അത് കാരണമാണെന്ന് തോന്നുന്നു ആ സിബ് എങ്ങനെ നോക്കിയിട്ടും അത് ഊരാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പതുക്കെ നേരെ കാണുന്ന ആ വീട്ടിൽ കയറി ഒരു കത്തിരി ചോദിച്ച് ആ സിബിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് റെയിൻ കോട്ട് ഇട്ട് ഞങ്ങൾ ജേർണി കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽക്കല്ലെത്തി. ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് ഈ ചെടികളുടെയൊക്കെ മൂവ്മെൻറ്റ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല കാറ്റാണ്. അങ്ങനെ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് ട്രെക്കിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുക. നമ്മളെ ഒരു പോയിൻ്റ് വരെ നമ്മളെ ജീപ്പിൽ കൊണ്ടുപോകും. പിന്നെ നമ്മൾ നടന്നു കയറണം. അതല്ല, ജീപ്പിൽ വേണ്ട, നിങ്ങൾക്ക് താഴെന്ന് മുതലേ നടന്ന് കയറാനുള്ള ഓപ്ഷനും ഉണ്ട്. പക്ഷേ കുറച്ച് ദൂരമുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് ദൂരം ജീപ്പിൽ കവർ ചെയ്ത് പിന്നെ ആ പീക്കിലേക്ക് നടന്ന് കയറാം. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായിരിക്കും. ഇതാണ് നമ്മൾ ട്രെക്ക് ചെയ്ത് പോണ വഴിയിലെ കാഴ്ചകൾ. ഓഫ് റോഡൊന്നുമല്ല, പ്രോപ്പർ റോഡ് തന്നെയാണ്. ഇതാ ഈ ഒരു പോയിന്റ് മുതൽ നമുക്ക് നടന്ന് കയറാനായിട്ട് പറ്റും. നമുക്ക് ഇടയ്ക്ക് ബ്രേക്ക് എടുക്കണമെങ്കിൽ ഇരിക്കാനുള്ള ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. പിന്നെ ഈ റെയിലുള്ളത് കാരണം നമുക്ക് അത് പിടിച്ച് നടന്നു പോവാം, സേഫാണ്. ഈ ഒരു പോർഷൻ കൂടെ കയറിയാലാണ് നമുക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ വ്യൂ കിട്ടുക. പക്ഷെ നമ്മൾ ചെന്ന സമയത്ത് ഭയങ്കര കോടമഞ്ഞായത് കാരണം നമുക്ക് എല്ലാം ഒരു വൈറ്റ് കളറിലെ കാണാനായിട്ട് പറ്റിയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് തന്നെ താഴേക്ക് കാണാൻ പറ്റും, എല്ലാം വെള്ള കളറിലാണ്. മലനിരകളൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ നമുക്ക് കോടമഞ്ഞ് വന്ന് മൂടിയിട്ട് അതൊന്നും ശരിക്കും കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഈ കാറ്റും ആസ്വദിച്ച് കുറേ നേരം അവിടെ ഞങ്ങൾ നിന്നു. എന്നിട്ട് പതുക്കെ റെയിലൊക്കെ പിടിച്ച് താഴേക്ക് ഇറങ്ങി. നമ്മൾ 1 ടൈം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഏത് ജീപ്പിൽ വേണമെങ്കിലും കയറി തിരിച്ചു പോകാനായിട്ട് പറ്റും. സെയിം ടിക്കറ്റ് കാണിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് എൻജോയ് ചെയ്ത് പതുക്കെ ജീപ്പിലേക്ക് കയറി തിരിച്ചിറങ്ങാനുള്ള പ്ലാനിലാണ്. ഇത്തവണ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയതുകൊണ്ട് കുറച്ചും കൂടെ നല്ല വ്യൂസ് കാണാനായിട്ട് പറ്റി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.